ഒരു സർപ്രൈസ് ആവട്ടെ എന്ന് കരുതി. ഇവിടെ അച്ഛൻ ഹരിയേട്ടനും വിളിച്ചു പറഞ്ഞാ വണ്ടി അയക്കില്ലായിരുന്നു ഞാൻ. ഒരു ജീപ്പ് ടൗണിലേക്ക് പോന്നിരുന്നു, അതിൽ ചാടി കയറി ഇങ്ങോട്ട് പോന്നു. കറുത്തു പോയല്ലോ എന്റെ കുട്ടിയെ, നീ വല്ലാണ്ട് അങ്ങോട്ട് മെലിയും ചെയ്തു. എന്താ തണുപ്പ് അവിടെ ഊട്ടിയില്? 4 മണിക്ക് എഴുന്നേറ്റുള്ള കുളി, 1 മണിക്കൂർ മെഡിറ്റേഷൻ, വളരെ സ്ട്രിക്റ്റാ. 8:30 തൊട്ട് തുടങ്ങും മന്ദബുദ്ധികളായ കുട്ടികളോടുള്ള യുദ്ധം. തലയുടെ ആണിക്കല്ലിലേക്ക് പോകും മനുഷ്യന്. മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ മോളെ നിനക്ക് അവിടെ? പിന്നില്ലേ, അതെ, വേറൊരു ലോകാ അത്. ഒരു സ്പിരിച്വൽ മേക്കൊണ്ടാ. ഞാൻ ഹാപ്പിയാ, 100% ഹാപ്പി. മോള് പോയി കുളിച്ചിട്ട് വാ, നല്ല കടുമാങ്ങാക്കറിയും കുട്ടി ചോറ് തരണുണ്ട് അമ്മ. എന്നാ അമ്മയുടെ തറവാട്ടിലെ ഉത്സവം തുടങ്ങണത്? കൊടിയേറ്റം കഴിഞ്ഞു, മറ്റന്നാള് ആറാട്ടോടു കൂടി തുടങ്ങും. എന്തേ അന്വേഷിക്കാൻ? ഒന്നല്ല. മോളെ, നിന്റെ അച്ഛൻ പെങ്ങളെ കണ്ടിട്ട് എത്രയായി. നീ വന്നു എന്നറിഞ്ഞു, ഒന്ന് കാണാൻ വേണ്ടി വന്നതാ എന്റെ കുട്ടിയെ. കയറി വരട്ടെ ഞാൻ അങ്ങോട്ട്. ഇങ്ങോട്ട് കയറി വരണ്ടവളല്ലായിരുന്നോ നീ? ആട്ടെ, അറിഞ്ഞോ മോൾ ഇവിടുത്തെ വിശേഷം? എന്താ ആര് പറഞ്ഞു നിന്നോട് തെണ്ടി തിരിഞ്ഞിറങ്ങാൻ? അകത്ത് കയറി പോവാൻ. എന്നാലും എന്റെ ബാലരാമ, എന്റെ മോളെ കണ്ണു നിറച്ചൊന്ന് കാണുന്നതിന് മുമ്പ് അതിന്റെ ചോര കുടിച്ച് മതിയായില്ലേ നിങ്ങൾക്ക്? ഇനിയും മറ്റെല്ലാ സങ്കടങ്ങളും മറന്ന് ഇത്തിരി മനസമാധാനത്തോടെ ജീവിക്കുക എന്റെ കുട്ടി. വീണ്ടും പഞ്ചാല വർത്തമാനവും പറഞ്ഞ് ചതിക്കാനാ ഭാവമെങ്കിൽ കത്തിക്കും ഞാൻ ഇരിങ്ങണ്ണൂർ പത്തായപുര. എന്റെ രുക്മാവതി ഏട്ടത്തെയും തിരഞ്ഞ് ഞാൻ തൊടി മുഴുവൻ കറങ്ങി. എന്തെടുക്കാ മിസ്സസ് നാരായണ പിഷാരോടിയുടെ? ഞാൻ പശുവിനിത്തിരി കരയണുണ്ടോ എന്റെ അമ്മ? കരയേ, നിനക്ക് തോന്നണതാ. അല്ല, കലങ്ങിയിട്ടുണ്ട് അമ്മയുടെ കണ്ണ്. എന്താ എന്താ പറ്റിയ സത്യം പറ? അതെ, അത് കരട് പോയതാ. പോയില്ലേ, പോയില്ലേ കരട്? ആകാശം പോലെ തെളിഞ്ഞു നിൽക്കുന്ന നമ്മുടെയൊക്കെ കണ്ണിലെ ഇടയ്ക്ക് ഓരോ കരടെടുത്തിടും ദൈവം. അല്ലേ രുക്മാവതി ഏട്ടത്തെ? എല്ലാം അവസാനിച്ചു എന്ന് കരുതി ഇരിക്കുമ്പോഴാ കുഴിമാർത്തി നാ കാലിന് എണീറ്റ് വന്നു. മീര അറിഞ്ഞ എന്താ സംഭവിക്കുക? എത്ര ദിവസം ഒന്ന് വെച്ചിട്ടാ ഒളിച്ചു വെക്കുക? ഇന്നല്ലെങ്കിൽ നാളെ അവര് തമ്മിൽ കാണും. ആലോചിക്കുമ്പോ നെഞ്ചു പിടയ്ക്കണം. ഒരൊറ്റ വഴി എന്റെ ബുദ്ധി തെളിയണുള്ളൂ, അവളെ അപ്പുട്ടമ്മാമന്റെ അടുത്തേക്ക് അയക്കുക ബാംഗ്ലൂർക്ക്. ഈ വെക്കേഷൻ അവിടെ നിൽക്കട്ടെ മീര, പതുക്കെ അറിഞ്ഞോട്ടെ വിവരങ്ങളൊക്കെ. പെട്ടെന്നൊരു ഷോക്കാവുണ്ട് അവൾക്ക്. എന്നാ നാളെ തന്നെ അവളെ കൊണ്ട് നീ ബാംഗ്ലൂർക്ക് പോകും. ശരി, ഞാൻ ബാംഗ്ലൂർക്കും കൊടൈക്കനാലിലേക്കൊന്നുമില്ല. നാളെ അമ്മയുടെ തറവാട്ടി പോണോ, ഉത്സവം തുടങ്ങല്ലേ. ഇക്കുറി താലപ്പൊലി എടുക്കാന്ന് നേർന്നിട്ടുണ്ട് ഞാൻ. ഈ കഞ്ചാവടി ഇനിയെങ്കിലും നിർത്തിക്കൂടെ ഭരത? ഈ സുഖം കൊയ്യുന്ന മാമയ്ക്ക് അറിഞ്ഞോടാഞ്ഞിട്ടാ. എന്ത് സുഖം? നമുക്കൊരു ട്രാൻസിൽ അങ്ങനെ പറക്കാം, ഒരു വിമാനം പോലെ, ഒരു തിത്തിരി പക്ഷിയെ പോലെ. അറിയോ ഗോവിന്ദ മാമയ്ക്ക് ഹിമാലയത്തിലുള്ള ഒട്ടുമിക്ക സന്യാസിമാരും ഇത് ഉപയോഗിക്കും. ഇത് മാത്രല്ല, ചരസ്, ഭാങ്ങ്, സോമം ഇതൊക്കെ. സന്യാസിമാരിലും കള്ളന്മാരുണ്ടെന്ന് അർത്ഥം. പ്രസംഗം സിമ്പോസിയം മാത്രാച്ചാ, ഒരു ഈച്ച പോലും 4 കാശ് തരില്ല. കലാപരിപാടികൾ എന്തെങ്കിലും ഉണ്ടായേ പറ്റൂ. എന്താ സംഗതി, ഒന്ന് ഉഷാറായിക്കോട്ടെ. നമുക്ക് യേശുദാസിന്റെ ഗാനമേള അങ്ങോട്ട് വെച്ചാലോ? നീ അങ്ങോട്ട് ചെല്ലേണ്ട താമസമല്ലോ, തമ്പുരടുത്തതിന്റെ പുറകെ വരും യേശുദാസ്. എന്നാ കലാഭവൻ നാളെ കൊണ്ടൊന്നൊരു മിമിക്രി ആവാം. വല്ല കഥകളിയോ കഥാപ്രസംഗമോ ആവും നല്ലത്. അതൊക്കെ ഒരു പഴഞ്ചൻ ഏർപ്പാടല്ലേ ജോത്സ്യരെ. എന്നാ പിന്നെ നമുക്ക് പി ടി ഉഷ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഈ പാടത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാം. ഒരു വെടിക്കെട്ടാ നല്ലത്. വെടിക്കെട്ടോ? ഇതെന്താ വാനശാലയിൽ പൂരാ?
വെടിക്കെട്ട് എന്തിനും ഒരു ഐശ്വര്യമല്ലേ ഭഗവാൻ. വെടിക്കെട്ട് ഏതായാലും വേണ്ട. വെടിക്കെട്ട് മതി, ഒരു ഗംഭീര വെടിക്കെട്ട്. ഞെട്ടണം നമ്മുടെ നാട്ടുകാർ. ശാരദി മാഷേ, വെടിക്കെട്ട് വേണ്ടെന്ന് പറഞ്ഞില്ലേ ഞാൻ? അത് തീരുമാനിക്കാൻ നീ ആരെ? ഞാൻ നിന്റെ ട്രഷററാ. ട്രഷറല്ലേ, പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ഒന്നും അല്ലല്ലോ. വെടിക്കെട്ട് മതി, വെടിക്കെട്ട് മതി. എന്റെ അച്ഛൻ എന്താ പണ്ട് വലിയ വെടിക്കെട്ടുകാരനായിരുന്നു. വെടിക്കെട്ട് മതി, വെടിക്കെട്ട് മതി എന്ന് പറഞ്ഞു. തുന്നി കെട്ടണം, ഡോക്ടർ അടുത്തേക്ക് എടുക്ക. ശോ, കറണ്ട് പോയല്ലോ. നിന്റെ തല തല്ലി കീറിയിട്ട് നീ ഇവിടെ വന്നിരുന്ന് കഞ്ചാവടിച്ച് സൂക്ഷിക്ക. വെച്ചിട്ടുണ്ടാ നിനക്ക് ഞാൻ. വല്ലാണ്ട് പറ്റിട്ടുണ്ടോ ഗോവിന്ദ? അഞ്ച് കുത്തിക്കെട്ട് അത്രേ ഉള്ളൂ. ഇരുട്ടടിയായിരുന്നു ഗോവിന്ദ മാമ. എന്താ ഇരുട്ടടിയേ ഇരുട്ടടി? ഈ ജ്യോതിഷന്മാർക്കും വക്കീലന്മാർക്കും ഒക്കെ പതിവുള്ളതാണല്ലോ ഇരുട്ടടി. അറിയോ ഗോവിന്ദ മാമയ്ക്ക്, ഇപ്പൊ ബോംബെയിലും ഡൽഹിയിലും ഒക്കെ ഇരുട്ടടി ഔട്ട് ഓഫ് ഫാഷനാ. ഇരുട്ടടിക്ക് പകരം AK-47 ആ അവര് ഉപയോഗിക്കുന്നത്. അതോടെ കാര്യം കഴിഞ്ഞു. ഈസി അപ്രോച്ച്. വലിച്ചു കേറ്റിക്കോ കഞ്ചാവ്. വേണമെങ്കിൽ ഇത്തിരി ബ്രാൻഡിയും കൂടെ വാങ്ങിച്ചു തരാം. എടോ, കീഴ്ക്കട ഈ തറവാട്ടിൽ ആരും കള്ളും കഞ്ചാവും ഉപയോഗിച്ചിട്ടില്ല. നീ ആയിട്ട് അങ്ങനെ ഒരു കീഴ്വഴക്ക് ഉണ്ടാക്കുകയും വേണ്ട. രണ്ട് പുകയെടുത്താ പിന്നെ നിനക്ക് കോഴി ഏതാ കോഴിക്കോട് ഏതാന്ന് ഒരു ദിശയില്ല. കഷ്ടം തന്നെ. വല്ലാണ്ട് ക്ഷീണം തോന്നുന്നുണ്ട് പെങ്ങളെ. ഇത്തിരി പൊടിയരിക്കഞ്ഞ് ഉണ്ടാക്കിത്താ. അസ്സലാമു അലൈക്കും. ആ വലൈക്കും അസ്സലാം. അമ്പലത്തിൽ പോയി വരണ വഴി ആ രാവണ്യാരാ പറഞ്ഞ ഇവിടെ പണി നടക്കണ കാര്യം. ദുബായിന്ന് വരില്ല നിങ്ങളുടെ അനിയൻ കുട്ടി വിശ്വനാഥൻ. അപ്പോഴേക്ക് ഇതിന്റെ പണിയൊക്കെ തീർത്ത് താക്കോല് കൈ കൊടുക്കണ്ടേ? ഇതിനൊക്കെ എങ്ങനെ ഗഫൂറേ, ഞാൻ നിന്നോട് നന്ദി പറയാം. അല്ലോ, നന്ദി പടച്ചവനോട് പറയും ശാരദി മാഷേ. ഇവിടെ കിടന്ന് നശിക്കായിരുന്നു എന്റെ കുട്ടി. പടച്ചവന്റെ അനുഗ്രഹവും ഗഫൂറിന്റെ കാരുണ്യവും കൂടി ഉണ്ടായപ്പോ അവൻ രക്ഷപ്പെട്ടു. അല്ല ശാരദി മാഷേ, നിങ്ങളുടെ നല്ല മനസ്സാ എല്ലാറ്റിനും കാരണം. അപ്പൊ ഞാൻ ഇറങ്ങട്ടെ, ഇത്തിരി തിരക്കുണ്ട്. നാളെ തരം കഴിഞ്ഞതിലേ വരാം. അങ്ങനെ ആയിക്കോട്ടെ. ഗഫൂറേ, വീടിന്റെ പാല് കാച്ചു കഴിയട്ടെ. അവന് നമുക്കൊരു പൂച്ചക്കുട്ടിയെ കൂടെ പിടിച്ചുകൊണ്ട് കൊടുക്കണം. നല്ലൊരു ശാരസ്യകാര കുട്ടിയെ. മാഷ് പറഞ്ഞ നല്ല കിളി പോലത്തെ പെണ്ണിനെ കൊത്തിക്കൊണ്ട് കൊടുക്കൂലേ അവന് ഞാൻ. മറ്റാരുമല്ല, ഒരുപാട് മോഹിപ്പിച്ച് ഒരുപാട് സ്വപ്നം കാണിച്ചു തന്നു
നിന്നെ ചതിക്കുഴി കൊണ്ട് ചാടിച്ചത് ആ പിശാച, നിന്റെ മാഷ്, എന്റെ പെങ്ങടെ വയറ്റിപ്പിറന്ന ഭരതൻ എന്ന ആ കാലഭൈരവൻ. മറക്കണം, നീ എല്ലാം മറക്കണം. പുനർജന്മം എടുത്തു വന്ന ആ കത്തിവേഷം ഉരുപിടിച്ചാരമായി ഭാരതപ്പുഴയിൽ ഒഴുകിപ്പോയെന്ന് നീ സമാധാനിക്കണം. ഒന്നിറങ്ങി വാ, കാര്യമായിട്ട് ഇത്തിരി സംസാരിക്കാനുണ്ട് എനിക്ക്. നിന്റെ മാഷ വിളിക്കുന്നു, വാ ഒന്നിറങ്ങി വാ. സ്വയം പോഴത്തല്ല ഗോവിന്ദ്വാമെ, ഭരണി പൊട്ടിപ്പോ. എടോ, ഗോവിന്ദ പിഷാരടിയുടെ അച്ചാർ എന്ന് പറഞ്ഞാൽ എന്താ നീ ഉദ്ദേശിക്കണത്? ഒരു കടുവാങ്ങാ മതി, ഏത് ഭീമസേന നാല് പറ അരിയുടെ ചോറുണ്ണും. നോക്കിക്കോ നീ, നാളെ ആമക്കുട്ടിയെ കാണാൻ വരുന്ന ചെക്കനും അവന്റെ ബന്ധുക്കളും നാളെ ബോധം കെട്ടു വീഴും ഈ അച്ചാർ കഴിച്ചു. അപസ്മാരത്തിന്റെ നെയ്യത്തിരി കരുതേണ്ടി വരുമോ ഗോവിന്ദമാമേ? ബോധം കെട്ട് വീഴുന്നവരെ എഴുന്നേൽപ്പിക്കാൻ പരിഹസിക്കണ്ട നീയെ. നാളെ സദ്യ കഴിയുമ്പോ ഇവരെ മനസ്സിലാവും നിനക്ക്. ഏട്ടനെന്താ കുട്ടിയത്തെ കുറങ്ങിനെ പോലെ മിണ്ടാണ്ടിരിക്കണേ? ഒന്ന് ഉഷാറാ അവിടോ ഭരത, നമ്മുടെ കുട്ടി നാളത്തരം കഴിഞ്ഞാൽ ഈ പടി ഇറങ്ങി പോവാൻ പോവല്ലേ, ഒന്ന് ഇളകി മറിയടോ താൻ. Thank you.
നേരം പരൽ കണ്ണു നട്ടെന്നും നീ അടിപ്പുര കോണിൽ കാത്തിരിക്കും പകൽ വെയിൽ ചായും നേരം പരൽ കണ്ണു നട്ടെന്നും നീ അടിപ്പുര കോണിൽ കാത്തിരിക്കും ഭാമയെ കാണാൻ വന്നവരാ. ഇതാ ചെറുക്കൻ, ഇതച്ഛൻ ശങ്കരൻകുട്ടി മാഷ്, ഇതാ മാമ, ഇത് ചെറിയ. എന്റെ പെങ്ങളെ കല്യാണം കഴിക്കാനോ അതോ കലാമണ്ഡലത്തിൽ ചേർക്കാനോ നിങ്ങളൊക്കെ വന്നേക്കണേ? ഇങ്ങനൊരു സമ്പ്രദായം കീഴ്ക്കട ഞങ്ങളുടെ തറവാട്ടിൽ ഉണ്ടായിട്ടില്ല. കുട്ടിയെ കാണാ, വേണച്ച വല്ല സംസാരിക്ക, ഇഷ്ടപ്പെട്ടാ കല്യാണം കഴിച്ചോണ്ട് പോവാ. ഇതാ ഇവിടുത്തെ പതിവ്. ഞങ്ങളുടെ തറവാട്ടിൽ ഈ വക സമ്പ്രദായങ്ങളെ കൊണ്ടുവന്ന് വെച്ചോളൂ ശാരദി മാഷേ. അത് നിങ്ങളുടെ തറവാട്ടില്, ഇതെന്റെ തറവാട്. ഇതെന്താ ഗോവിന്ദ പിഷാരതി, ഇത്തിരി സംഗീതം പഠിച്ച കുട്ടിയാന്ന് കേട്ടപ്പോ ഒരു പാട്ട് കേട്ടാ കൊള്ളാന്ന് തോന്നി എന്റെ മകന്. ഇത്ര അല്ലേ സംഭവിച്ചുള്ളൂ? ആരാ നിങ്ങളുടെ മകൻ? മുത്തുസ്വാമി ദീക്ഷിതരോ അതോ ത്യാഗരാജസ്വാമികളോ? വലിയ പണ്ഡിതരാജപ്പട്ടം വാങ്ങിയാളല്ലേ ഭരത പിഷാരോടി. തസ്മത് ഗായന്തം സ്ത്രീയഹ കാമയന്തിഹി എന്ന് പറഞ്ഞത് കേട്ടിട്ടില്ലേ കാളിദാസൻ? കാളിദാസൻ അങ്ങനെ മറ്റു പലതും പറഞ്ഞിട്ടുണ്ട്. ശ്രീപാർവതിയുടെ കുന്നോളം പോകുന്ന മുലകളെ പറ്റിയും കുടംകമ്മത്തി വെച്ച പോലുള്ള നിലമ്പത്തെ പറ്റിയും പാടി പരീക്ഷ സ്ഥിതിക്ക്. ഇനി അതുകൂടെ പരിശോധിക്കണം തോന്നുന്നു നിങ്ങളുടെ മകനെ. പരമേശ്വര, ഈ അധമന്റെ വീട്ടിൽ നമുക്കൊരു ബന്ധം വേണ്ട. അറിഞ്ഞില്ല ഗോവിന്ദ പിഷാരടി ഈ നീജന്റെ വീടാണിതെന്ന്? അറിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനൊരു ബന്ധത്തിന്റെ പേരിൽ കേറി വരില്ലായിരുന്നു ഇവിടെ. വരിക. ഭരത, കഞ്ചാവ് വലിച്ചു കയറ്റി നീ കാണിച്ച തോന്യാസം കൊണ്ട് ഇല്ലാണ്ടായി പോയത് ഈ പാവം പെൺകുട്ടിയുടെ ജീവിത. മരിച്ചു നേലെ നീക്കണം, നിന്റെ അച്ഛൻ തരില്ല നിനക്ക് മാപ്പ്. ഓർത്തോ കിണറ്റിലോ കുളത്തിലോ ചാടിച്ച് അവിടെ ഇരുന്നപ്പോ നീ ഇതിനെ കൂടെ കൊല്ലണ. Thank you.
ചാടട്ടെ അവള് പോയി. അമ്മ പറഞ്ഞ പോലെ വല്ല കിണറ്റിലോ കുളത്തിലോ സമ്മതിക്കോ ഏട്ടനവളെ? ഇതെന്താ വെള്ളരിക്ക പട്ടണോ? നമ്മുടെ ഭാമ അമ്മ പറഞ്ഞ പോലെ കഴുത്തിൽ ചാടിയവള്.